ഈ മഴയത്തും അർജൻറ്റീനയിൽ വളരെ നിർണായകമായ ഒരു കളിയുള്ള ഇന്നും ഇത്രയും ആളുകൾ ഞങ്ങളുടെ കൂടെ ഇരിക്കുന്നു എന്ന് അറിയുന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷം. മെഹബൂബ് ജീവിതത്തിൻ്റെ കടുത്ത വിഷമത്തിലും നമ്മളെ ചിരിപ്പിക്കാൻ വേണ്ടി പാട്ടുപാടിയ ഒരു പ്രതിഭയുള്ള ഗായകനാണ് മെഹബൂബ്. അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത് രാഘവ മാസ്റ്ററാണ്. ഒരുപാട് നല്ല പാട്ടുകളും ഹാസ്യഗാനങ്ങൾ മാത്രമല്ലാത്ത പാട്ടുകളുമൊക്കെ മെഹബൂബിനെ കൊണ്ട് അദ്ദേഹം പാടിപ്പിച്ചിട്ടുണ്ട്. മനസ്സിൽ മുഴുവൻ ദാരിദ്ര്യം എന്ന് വേണമെങ്കിൽ പറയാം, ദാരിദ്ര്യവും വിഷമവും നിറച്ചു വെച്ചുകൊണ്ടും നമുക്ക് വേണ്ടി നമ്മളെ ചിരിപ്പിക്കാനുള്ള പാട്ടുകൾ പാടി നടന്നൊരു മഹാഗായകനാണ് മെഹബൂബ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുന്നിലല്ല, അദ്ദേഹത്തിൻ്റെ മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഈ ഗാനസന്ധ്യ അല്ലെങ്കിൽ ഗാനാഞ്ജലി ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇവിടെ എല്ലാവർക്കും, ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി ഞങ്ങളുടെ സന്തോഷം അറിയിക്കുന്നു. നിങ്ങൾക്ക് പ്രത്യേകിച്ചും അടുത്ത ഗാനം പാടി ഈ ഗാനാഞ്ജലിയിലെ ഒരു അവസാനം വരുത്തുന്നതിന് വേണ്ടി ജി ശ്രീറാമിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. മെഹബൂബിനെ പറ്റി അദ്ദേഹത്തിന് എന്തെങ്കിലും പറയാൻ കാണുമെന്ന് ഞാൻ തീർച്ചയായിട്ടും വിശ്വസിക്കുന്നു. കോഴിക്കോട് വന്നിട്ട് മെഹബൂബിൻ്റെ പാട്ട് പാടാതെ പോകുന്നത് ശരിയല്ല. ഞാൻ സത്യം പറഞ്ഞ മനസ്സിൽ കുറച്ച് പാട്ടുകൾ ഇങ്ങനെ മനസ്സിൽ കരുതി വച്ചിരുന്നു, പക്ഷേ അതിനുള്ളൊരു സമയമില്ല. എന്തായാലും ഒരു പാട്ടെങ്കിലും പാടാതെ പോകുന്നത് ശരിയല്ല. അത് കോഴിക്കോട് വന്നിട്ട് പാടാതെ പോകുന്നു മാത്രമല്ല, എനിക്ക് പേഴ്സണലി തന്നെ ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടില്ല, മെഹബൂബ് എന്ന മഹാഗായകനെ കാണാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ വല്ലാത്തൊരടുപ്പം മനസ്സിൽ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ കാരണം കൂടെ ഒന്ന് പറഞ്ഞിട്ട് ഞാൻ പാട്ട് പാടാം. എൻ്റെ അമ്മ, നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, ലളിതാ തമ്പി, അമ്മയുമായിട്ട് ചേർന്ന് മെഹബൂബ് ഒരു ഡ്യുവറ്റ് പാടിയിട്ടുണ്ട് പ്രത്യാശ എന്നുള്ള സിനിമയ്ക്ക് വേണ്ടി. മാനസവീണയിൽ പാടിയൊരൻ പ്രേമ ഗാനം മറന്നിടുരോദനമായി എന്നൊക്കെ ഒരു പാട്ട് പാടിയിട്ടുണ്ട്. ഒന്നും ഓർമ്മയിലൊന്നുമില്ല, അമ്മ പറഞ്ഞുള്ള അറിവാണ്. അപ്പോൾ ഇത് 52-ലെങ്ങാണ്ടാണ് ഈ പ്രത്യാശ സിനിമ ഇറങ്ങിയത്. അപ്പോൾ 51-ലെങ്ങാണ്ടായിരിക്കണം ഇത് റെക്കോർഡ് ചെയ്തത്. ബോംബെയിൽ വെച്ചാണ് റെക്കോർഡ് ചെയ്തത്. RK സ്റ്റുഡിയോയിൽ വെച്ചായിരുന്നു റെക്കോർഡിങ്. വിമൽ കുമാർ എന്നാണ് സംഗീത സംവിധായകൻ്റെ പേര്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ തിരുവനന്തപുരത്ത് വരുമ്പോഴൊക്കെ ഞങ്ങളുടെ അമ്മയുടെ കുടുംബ വീട്ടിൽ ഇദ്ദേഹം വരുമായിരുന്നു. മാബു എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത് എല്ലാവരും. പ്രത്യേകിച്ച് എൻ്റെ അമ്മയുടെ അനിയൻ അമ്മാവനുമായിട്ട് തിരുവനന്തപുരത്ത് വന്നാൽ സിനിമകൾ കാണാൻ പോവുക, വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഊണൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഹിന്ദി പാട്ടുകൾ, പറയുന്ന പാട്ടുകളെല്ലാം അതിമനോഹരമായിട്ട് പാടിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഒരു കാലമുണ്ടായിരുന്നു. ഇതൊന്നും ആർക്കും അറിയില്ല. അപ്പോൾ അമ്മ പറഞ്ഞുള്ള അറിവാണിത്. അപ്പം മാബു എന്ന ആ മഹാഗായകന് വേണ്ടി ഞാൻ ഈ പാട്ട് ഇവിടെ സമർപ്പിക്കുന്നു. അദ്ദേഹം എല്ലാവരും പറയും തമാശ പാട്ടുകാരനല്ല. ഇവരൊക്കെ പറഞ്ഞ്, എൻ്റെ അമ്മാവനും അമ്മയൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, ഹിന്ദി പാട്ടുകൾ റഫി സാബിൻ്റെയും അല്ലെങ്കിൽ ചില ഗസൽസൊക്കെ പാടുന്നത് കേട്ടാൽ അതിമനോഹരമായിട്ടാണ് അദ്ദേഹം പാടുന്നത്. പക്ഷേ എന്തോ കാലം അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു തമാശ പാട്ടുകാരനാക്കി കളഞ്ഞു. എന്തായാലും പാട്ടുപാടാം. കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം, കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോകും, അയ്യോ കാക്കച്ചി കൊത്തി പോകും. കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോകും, അയ്യോ കാക്കച്ചി കൊത്തി പോകും. നോക്കി വച്ചൊരു കാരകരപ്പഴം നോട്ടം തെറ്റിയാൽ പോകും, നോക്കി വച്ചൊരു കാരകരപ്പഴം നോട്ടം തെറ്റിയാൽ പോകും, നിന്റെ നോട്ടം തെറ്റിയാൽ പോകും. കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോകും, അയ്യോ കാക്കച്ചി കൊത്തി പോകും. നോക്കി വച്ചൊരു കാരകരപ്പഴം നോട്ടം തെറ്റിയാൽ പോകും, നിന്റെ നോട്ടം തെറ്റിയാൽ പോകും.
നട്ട് നനച്ച് വളർത്തിയ പൂച്ചെടി നട്ട് നനച്ച് വളർത്തിയ പൂച്ചെടി മുട്ടനടത്തി തിന്നും, അയ്യോ മുട്ടനടത്തി തിന്നും. നട്ട് നനച്ച് വളർത്തിയ പൂച്ചെടി മുട്ടനടത്തി തിന്നും, അയ്യോ മുട്ടനടത്തി തിന്നും. കൂട്ടിനുള്ളിലെ കോയി കുഞ്ഞിനെ കാട്ടുകുറുക്കൻ കക്കും, കൂട്ടിനുള്ളിലെ കോയി കുഞ്ഞിനെ കാട്ടുകുറുക്കൻ കക്കും, ഒരു കാട്ടുകുറുക്കൻ കക്കും. കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോകും, അയ്യോ കാക്കാച്ചി കൊത്തി പോകും. നോക്കി വച്ചൊരു കാരകരപ്പഴം നോട്ടം തെറ്റിയാൽ പോകും, നിന്റെ നോട്ടം തെറ്റിയാൽ പോകും. കാച്ചിക്കുറുക്കിയ മോഹത്തിൻ പാല്, മോഹത്തിൻ പാല്. കാച്ചിക്കുറുക്കിയ മോഹത്തിൻ പാല്. കാച്ചിക്കുറുക്കിയ മോഹത്തിൻ പാല്. പൂച്ച കൂട്ടിച്ച് പോകും, കരിമ്പൂച്ച കൂട്ടിച്ച് പോകും. കാച്ചിക്കുറുക്കിയ മോഹത്തിൻ പാല് പൂച്ച കൂട്ടിച്ച് പോകും, കരിമ്പൂച്ച കൂട്ടിച്ച് പോകും. പത്തിരി ചുട്ട് വരത്തിമ്മ വച്ചത് കട്ടുറുമ്പ് കക്കും, പത്തിരി ചുട്ട് വരത്തിമ്മ വച്ചത് കട്ടുറുമ്പ് കക്കും, അയ്യോ കട്ടുറുമ്പ് കക്കും. കാത്തു സൂക്ഷിച്ചൊരു കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോകും, അയ്യോ കാക്കച്ചി കൊത്തി പോകും. നോക്കി വച്ചൊരു കാരകരപ്പഴം നോട്ടം തെറ്റിയാൽ പോകും, നിന്റെ നോട്ടം തെറ്റിയാൽ പോകും. കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോകും, അയ്യോ കാക്കച്ചി കൊത്തി പോകും. നോക്കി വച്ചൊരു കാരകരപ്പഴം നോട്ടം തെറ്റിയാൽ പോകും, നിന്റെ നോട്ടം തെറ്റിയാൽ പോകും. കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോകും, അയ്യോ കാക്കച്ചി കൊത്തി പോകും. നോക്കി വച്ചൊരു കാരകരപ്പഴം നോട്ടം തെറ്റിയാൽ പോകും, നിന്റെ നോട്ടം തെറ്റിയാൽ പോകും. കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോകും, അയ്യോ കാക്കച്ചി കൊത്തി പോകും. നോക്കി വച്ചൊരു കാരകരപ്പഴം നോട്ടം തെറ്റിയാൽ പോകും, നിന്റെ നോട്ടം തെറ്റിയാൽ പോകും, നിന്റെ നോട്ടം തെറ്റിയാൽ പോകും. താങ്ക് യു, സന്തോഷം. ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, സിസ്റ്റം നല്ല സുഖമായിരുന്നു, സൗണ്ട് സിസ്റ്റം പാടാൻ വളരെ സൗഖ്യമായിരുന്നു. അതിൻ്റെ പ്രവർത്തകർക്ക് പ്രത്യേകം നന്ദി പറയട്ടെ. താങ്ക് യു. അപ്പോൾ ഒരുപാട് സന്തോഷം, നിങ്ങളോടൊപ്പം കുറച്ച് സമയം പാട്ടുമായിട്ടിരിക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് ഏറെ സന്തോഷം. താങ്ക് യു. ഗുഡ് നൈറ്റ്.